ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബോൾസാൻ ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറമാണ്. കണ്ടിന്യൂസ് ഫംഗ്ഷൻസുമായി ബന്ധപ്പെട്ട ഒരു തിയറമാണിത്. സ്റ്റേറ്റ്മെന്റ് നോക്കാം. ലെറ്റ് ക്യാപിറ്റൽ ഐ ബി ആൻ ഇന്റർവെൽ ആൻഡ് ലെറ്റ് എഫ് ഫ്രം ഐ ടു ആർ ബി കണ്ടിന്യൂസ് ഓൺ ഐ ഇഫ് എ കോമ ബി ബിലോങ്സ് ടു ഐ ആൻഡ് ഇഫ് കെ ബിലോങ്സ് ടു ആർ satisfies f of a less than k less than f of b, then there exists a point c belongs to I between a and b such that f of c equal to k. അതായത് I എന്ന് പറയുന്ന ഇന്റർവെല്ലിൽ നിന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ് f. ഡൊമൈനിൽ നിന്ന് രണ്ട് പോയിന്റുകൾ ഐയും ബിയും എടുക്കുന്നു. അവയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ട് അവയുടെ ഇമേജസ് ഉണ്ട്, എഫ് ഓഫ് എയും എഫ് ഓഫ് ബിയും. എഫ് ഓഫ് ഐയുടെയും എഫ് ഓഫ് ബിയുടെയും ഇടയിൽ നിങ്ങൾക്ക് ഏതൊരു നമ്പർ, ഏതൊരു റിയൽ നമ്പർ കെ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു സി എന്ന് പറയുന്ന ഒരു പോയിന്റ് നിങ്ങളുടെ ഡൊമൈനിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. സച്ച് ദാറ്റ് എഫ് ഓഫ് സി ഈക്വൽ ടു എന്നുള്ള രീതിയിൽ. ആക്ച്വലി ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറത്തിന്റെ ഒരു സ്പെഷ്യൽ കേസ് മാത്രമാണ് ലൊക്കേഷൻ റൂട്ട് തിയറം. കാരണം നിങ്ങളുടെ കെ എന്ന് പറയുന്ന വാല്യൂ സീറോ ആണെങ്കിൽ നിങ്ങളുടെ ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറം നിങ്ങൾക്ക് ലൊക്കേഷൻ റൂട്ട് തിയറം ആയിട്ട് മാറുന്നു. ഇപ്പൊ ലൊക്കേഷൻ റൂട്ട് തിയറത്തിൽ നമ്മൾ പറയുന്നത് ഫംഗ്ഷനലിന്റെ ഇമേജ്, ഫംഗ്ഷന്റെ ഇമേജ് സീറോ വരുന്ന പോയിന്റ് എക്സിസ്റ്റ് ചെയ്യുന്നതാണ്. ഏത് എഫ് ഓഫ് എ നെഗറ്റീവും എഫ് ഓഫ് ബി പോസിറ്റീവ് ആണെങ്കിൽ. ഇവിടെ അങ്ങനെയല്ല, എഫ് ഓഫ് എ എന്തും എഫ് ഓഫ് ബി എന്ത് നമ്പറും ആയിക്കോട്ടെ, പോസിറ്റീവോ നെഗറ്റീവോ എന്തും ആയിക്കോട്ടെ, അതിന്റെ ഇടയിൽ കിടക്കുന്ന ഏതൊരു റിയൽ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടും നിങ്ങൾക്ക് ഒരു പ്രീ ഇമേജ് കണ്ടുപിടിക്കാൻ സാധിക്കും. വാട്ട് ഇസ് ദ കണ്ടീഷൻ? യുവർ എഫ് ഈസ് കണ്ടിന്യൂസ്. അതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കെ എടുത്തു കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു പ്രീ ഇമേജ് ഉണ്ടായിരിക്കാം, ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. നമുക്ക് പ്രൂഫിലേക്ക് നോക്കാം. ഹിയർ ഗിവൺ ദാറ്റ് അവർ എഫ് ഈസ് എ റിയൽ വാല്യൂ ഫംഗ്ഷൻ ആൻഡ് കണ്ടിന്യൂസ് ഓൺ ദ ഇന്റർവെൽ ക്യാപിറ്റൽ ഐ ആൻഡ് വി ടേക്ക് ടു പോയിന്റ്സ് എ ആൻഡ് ബി ഫ്രം യുവർ ഐ ആൻഡ് യു ടേക്ക് എ റിയൽ നമ്പർ കെ ആൻഡ് യു വി നോ ദാറ്റ് ബൈ ദ അസംപ്ഷൻ എഫ് ഓഫ് എ ലെസ് ദാൻ കെ ലെസ് ദാൻ എഫ് ഓഫ് ബി. ഫ്രം ദ അസംപ്ഷൻ വി നോ ദാറ്റ് അവർ എഫ് ഓഫ് എ ഈസ് ഓൾവേസ് ലെസ് ദാൻ എഫ് ഓഫ് ബി, ദാറ്റ് മീൻസ് എഫ് ഓഫ് എ ആൻഡ് എഫ് ഓഫ് ബി ബോത്ത് ആർ ഡിഫറെന്റ്, നോട്ട് ഈക്വൽ. രണ്ട് ഇമേജസ് ഡിഫറെന്റ് ആണെങ്കിൽ തീർച്ചയായും അവയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ത്രീ ഇമേജസ് ഡിഫൈൻഡ് ആയിരിക്കും. കാരണം അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ ഒരേ പോയിന്റിന് രണ്ട് ഇമേജ് എന്നുള്ള ഫംഗ്ഷന്റെ ഡെഫിനേഷന് തന്നെ അത് പ്രശ്നമായി മാറും. അതുകൊണ്ട് എഫ് എഫ് എ നോട്ട് ഈക്വൽ ടു എഫ് എഫ് ബി, ദെൻ വി ഗെറ്റ് ബൈ ദ ഡെഫിനേഷൻ ഓഫ് ഫംഗ്ഷൻ എ നോട്ട് ഈക്വൽ ടു ബി. A not equal to B means there is two possibilities by the trichotomic property, that is A less than B or A greater than B. അതിലെ ആദ്യത്തെ കണ്ടീഷൻ ആയിട്ട് ഞാൻ A less than B എന്നുള്ള കണ്ടീഷൻ എടുക്കുന്നു. A less than B, നിങ്ങൾ I എന്ന് പറയുന്ന ഇന്റർവെല്ലിന് മുകളിൽ ഒരു പുതിയ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാൻ പോവുകയാണ്. That is G of X is equal to F of X minus K. കാരണം ഐ എന്ന് പറയുന്ന ഫംഗ്ഷൻ ഇന്റർവെല്ലിന് മുകളിൽ എഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ വെൽ ഡിഫൈൻഡ് ആണ്, അത് കണ്ടിന്യൂസ് ആണ്. എ കണ്ടിന്യൂസ് ഫംഗ്ഷൻ മൈനസ് എ കോൺസ്റ്റന്റ് കെ ഈസ് ഓൾവേസ് കണ്ടിന്യൂസ്, വി നോ ഫോർ അവർ ജി ഓഫ് എക്സ് ഈസ് എ കണ്ടിന്യൂസ് ഫംഗ്ഷൻ വെൽ ഡിഫൈൻഡ് ഓൺ യുവർ ക്യാപിറ്റൽ ഐ. വാട്ട് ഇസ് ജി ഓഫ് എ? ജി ഓഫ് എ ഇസ് നത്തിങ് ബട്ട് എഫ് ഓഫ് എ മൈനസ് കെ. നമുക്കറിയാം അസംപ്ഷൻ പ്രകാരം എഫ് ഓഫ് എ ലെസ് ദാൻ കെ ആണ്, അതുകൊണ്ട് എഫ് ഓഫ് എ മൈനസ് കെ ഇസ് ഓൾവേസ് ലെസ് ദാൻ സീറോ, ഇസ് നെഗറ്റീവ്. ഓക്കെ, ഇനി എന്താണ് ജി ഓഫ് ബി? ജി ഓഫ് ബി ഇസ് ബൈ ദ ഡെഫിനേഷൻ വിച്ച് ഇസ് എഫ് ഓഫ് ബി മൈനസ് കെ. നമുക്കറിയാം കെ ലെസ് ദാൻ എഫ് ഓഫ് ബി ആണ്, അതുകൊണ്ട് എഫ് ഓഫ് ബി മൈനസ് കെ ഇസ് ഓൾവേസ് ഗ്രേറ്റർ ദാൻ സീറോ, ദാറ്റ് ഇസ് പോസിറ്റീവ്. സോ ഹിയർ വി ഹാവ് അവർ ജി ഓഫ് എ ഇസ് നെഗറ്റീവ് ആൻഡ് ജി ഓഫ് ബി ഇസ് പോസിറ്റീവ് ആൻഡ് വി നോ ദാറ്റ് അവർ ജി ഇസ് എ continuous function on capital I. Then by the location rules theorem we know that
Your G has a premen. Your G, G of, there is a point C lies between your A and B such that G of C equal to zero. Location root theory ladana parayunnathu f of a less than 0 im f of b greater than 0 anengil f of c equal to 0 access cheyna or c a udeyum b udeyum idayil undari ivide function f inu pagaram g aanu mathram adukonde we get a c lies between a and b such that g of c equal to 0. What is g of c? G of c is f of c minus k. So we get there is a point c lies between a and b such that f of c minus k equal to 0 means f of c equal to k. adana namaku prove cheyanulladu. ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് പരിഗണിക്കാം. That is our നേരത്തെ എടുത്തത് a less than b, so we take our a greater than b or b less than a. Here we take our new function h of x, which is defined as k minus f of x. We know that our f is well defined and continuous from capital I, k is a constant. Therefore your h of x is equal to k minus f of x is a continuous function, is a well defined continuous function on your capital I. Then what is your h of b? That is k minus f of b. We know that k minus f of b is negative by the assumption k is less than f of b. And what is h of a? That is k minus f of a. We know that f of a less than k means k minus f of a is greater than 0. So we get our h of b is less than 0 and h of a is greater than 0. And your h is continuous, then by the allocation rules theorem, there is a c lies between your b and a such that h of c equal to 0. What is h of c? That is k minus f of c equal to 0. We get f of c equal to k. So in both case, we get there is a c lies between your a and b such that your f of c equal to k. നമുക്ക് ഇതാണ് പ്രൂവ് ചെയ്യാനുള്ളത്. ഇതിനെയാണ് ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറം എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു കൊറോളറി നമുക്ക് പഠിക്കാനുണ്ട്. കൊറോളറിയുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം. ലെറ്റ് ക്യാപിറ്റൽ ഐ ഇസ് ഈക്വൽ ടു ക്ലോസ്ഡ് ഇന്റർവെൽ എ കോമ ബി ബി ക്ലോസ്ഡ് ബൗണ്ടഡ് ഇന്റർവെൽ ആൻഡ് ലെറ്റ് എഫ് ഫ്രം ഐ ടു ആർ ബി കണ്ടിന്യൂസ് ഓൺ ഐ ഇഫ് കെ ബിലോങ്സ് ടു ആർ ഇസ് എനി നമ്പർ സാറ്റിസ്ഫൈഡ് ഇൻഫിമം ഓഫ് എഫ് ഓഫ് ഐ less than or equal to k less than or equal to supremum of f of I, then there exists a number c belongs to I such that f of c equal to k. ഇവിടെ നമ്മുടെ കയ്യിൽ I എന്ന് പറയുന്ന ക്ലോസ്ഡ് ബൗണ്ടഡ് ഇന്റർവെൽ ആണുള്ളത്. f എന്ന് പറയുന്നത് I ൽ നിന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു റിയൽ വാല്യൂഡ് കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ്. Then you take a k lies between your infimum of f of I and the supremum of f of I. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് I ൽ c എന്ന് പറയുന്ന ഒരു പോയിന്റ് I ൽ എക്സിസ്റ്റ് ചെയ്യും such that f of c equal to k എന്നുള്ള രീതിയിൽ. അതായത് നേരത്തെ ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറത്തിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തി ഇവിടെ വന്നിരിക്കുന്ന കാര്യം തന്നിരിക്കുന്ന I ക്ലോസ്ഡ് ബോണ്ട് ഇന്റർവെൽ ആണ് ഒന്ന്. മറ്റൊന്ന് അവിടെ എഫ് ഓഫ് എയും എഫ് ഓഫ് ബി ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇൻഫിമം ഓഫ് എഫ് ഓഫ് ഐ സുപ്രീമം ഓഫ് എഫ് ഓഫ് ഐ ആണ് എടുത്തിരിക്കുന്നത്. അത് മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം അറിയാം, മാക്സിമം മിനിമ തിയറ പ്രകാരം നിങ്ങളുടെ ഐ എന്ന് പറയുന്നത് ക്ലോസ്ഡ് ബൗണ്ടഡ് ഇന്റർവെലും എഫ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഫംഗ്ഷനും ആണെങ്കിൽ ആ ഫംഗ്ഷന്റെ ഇൻഫിമവും സുപ്രീമവും അല്ലെങ്കിൽ മാക്സിമവും മിനിമവും ഇത് രണ്ടും അതേ ഈ ഫംഗ്ഷന്റെ മാക്സിമവും മിനിമവും എക്സിസ്റ്റ് ചെയ്യുന്ന പോയിന്റുകൾ അല്ലെങ്കിൽ നമ്മൾ അതിനെ മാക്സിമം പോയിന്റ് അല്ലെങ്കിൽ മിനിമം പോയിന്റ് എബ്സലൂട്ട് മാക്സിമം പോയിന്റ് അല്ലെങ്കിൽ എബ്സലൂട്ട് മിനിമം പോയിന്റ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യാറുണ്ട്. ഈ പോയിന്റുകൾ നിങ്ങളുടെ ഇന്റർവെലിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യും. അതിന് നമ്മൾ ആൽഫ എന്നും ബീറ്റ എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് ബൈ ദ മാക്സിമ മിനിമ തിയറം വി നോ ദാറ്റ് യുവർ സുപ്രീമം എക്സിസ്റ്റിംഗ് ഇൻ യുവർ ഡൊമൈൻ ദാറ്റ് മീൻസ് ദർ ഇസ് എ ആൽഫ such that f of alpha is equal to supremum of f of I and there's a beta in your capital I such that f of beta is equal to infimum of f of I. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എടുത്തിട്ടുണ്ട്. പ്രൂഫിലും ശ്രദ്ധിക്കണം, തുടക്കത്തില് f of alpha supreme ആയിട്ടും രണ്ടാമത്തെ കേസിൽ അത് ഇൻഫിമായിട്ട് എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ
ആൽഫയ്ക്ക് ഇൻഫിമം കൊടുത്തത് തന്നെയായിരിക്കും, കാരണം നമുക്ക് ആദ്യം ആൽഫയും പിന്നെ ബീറ്റയുള്ളൂ നമ്മൾ നോർമലി എടുക്കുന്നത്. അതുകൊണ്ട് വി ക്യാൻ ചൂസ് അവർ എഫ് ഓഫ് ആൽഫ ഈസ് ദ ഇൻഫിമം ഓഫ് എഫ് ഓഫ് ഐ ആൻഡ് യുവർ എഫ് ഓഫ് ബീറ്റ ഈസ് ദ സുപ്രീമം ഓഫ് എഫ് ഓഫ് ഐ വേർ ആൽഫ ആൻഡ് ബീറ്റ ആർ ദ പോയിന്റ്സ് കമ്മിങ് ഫ്രം യുവർ ക്യാപിറ്റൽ ഐ. സോ വി ഗെറ്റ് ആൽഫ ആൻഡ് ബീറ്റ ഫ്രം യുവർ ഡൊമൈൻ and f of alpha is less than or equal to k less than or equal to f of beta, then by your Bolzano-Weierstrass theorem there is a c lies between your alpha and beta such that f of c equal to your k. നമുക്ക് അതാണ് പ്രൂവ് ചെയ്യാനുള്ളത്. ഈ ആൽഫയുടെയും ബീറ്റ ആൽഫയും ബീറ്റ എവിടുന്നാ വന്നിരിക്കുന്നത്? അതൊരു ഇന്റർവെലിൽ നിന്ന് വന്നിരിക്കുന്ന പോയിന്റ്സുകളാണ്. അതിന്റെ ഇടയിലുള്ള ഏതൊരു പോയിന്റും തീർച്ചയായും ആ ഇന്റർവെലിൽ ഉണ്ടായിരിക്കും. സോ യുവർ സി ഇസ് ബിലോങ്സ് ടു യുവർ ഐ സച്ച് ദാറ്റ് എഫ് ഓഫ് സി ഈക്വൽ ടു കെ. അപ്പോ നമ്മൾ ഈ കൊറോളറിയിൽ ചെയ്യുന്ന കാര്യം മാക്സിമ മിനിമ തിയറി പ്രകാരം നിങ്ങളുടെ ഇൻഫിമത്തിനും സുപ്രീമത്തിനും കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ പ്രീ ഇമേജുകൾ നിങ്ങളുടെ ഡൊമൈൻ ആയിട്ടുള്ള അയിലുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ആ പോയിന്റുകൾ ആൽഫയും ബീറ്റയും എടുത്തിട്ട് നമ്മളുടെ എയും ബിയുടെയും പ്ലേസിൽ പ്ലേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു. ഇതാണ് ഇന്റർമീഡിയറ്റ് വാല്യൂ തിയറത്തിന്റെ കൊറോളറി പറയുന്നത്. താങ്ക് യു.